ദശകം 25 ഭഗവാന്റെ നരസിംഹാവതാരം. ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ട് ഭഗവാൻ അവതരിക്കുകയാണ്. സ്തംഭത്തിൽ അടിച്ചപ്പോൾ കഴിഞ്ഞ 24-ാം അധ്യായത്തിലെ 10-ാം ശ്ലോകത്തിൽ തന്നെ ഭഗവാൻ അവിടെ അവതരിച്ചു കഴിഞ്ഞു. എന്നാൽ ആശ്ചര്യഭരിതനായ ഭട്ടതിരിപ്പാട് അടുത്ത അധ്യായത്തിൽ വർണ്ണിക്കാം, ഇപ്പോൾ എനിക്കാവില്ല എന്ന് പറയുകയാണ് ഇവിടെ. കട്ടയതോ ഹിരണ്യകശിപോ കർണോ സമാചൂർണയൻ ആകുണ്ഡജഗദണ്ഡകുണ്ഡകുവരോ ഘോരസ്തവാഭൂദ്രവ ശ്രുത്വായം കിരദൈത്യരാജഹൃദയേ പൂർവം കഥാപ്യസുതം കമ്പകസ്സന സംഭവാദചരിതോപ്യംഭോജഭൂവിഷ്ടരാ ദൈത്യേ ദിക്ഷു വിശിഷ്ടചക്ഷുഷി മഹാസംരംഭിണീ സംവദാ സംഭൂതം നാഗാത്മകം ജ്ഞാനജാകാരം വപുഷേ വിഭോ കിം കിം ഭീഷണമേതദദ്ഭുതമിതി ഉദ്രാതചിത്തേ സുരേ വിസ്ഫുരധവളോകരോപരിഗസത് വഷ്മാസമാശ്രംവദാ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഉഗ്രം വീര്യം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം. ശ്രീ നരസിംഹമൂർത്തേ നമഃ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. പ്രണികുംഭിതാംബരമഹു തപ്തസ്വർണസവർണകൂർണഗതിരുക്ഷാക്ഷം സദാകേസര പ്രണികുംഭിതാംബരമഹോജിയാതവേദം ബഭോ വ്യാപ്തമഹാദരീ സകമുഖം ഗോഗ്രവൽഗന്മഹാ ജിഹ്വാ നിർഗമദൃശ്യമാനസുമഹാദംസായുമോടാമരം സർവദ്വൈതംഗമേശ്വരം പ്രസ്വസ്തവീയസ്വര ഏവം വിബലദോഷദോദ്ഗതാനഗോയാം സുദൂരോൽഭണം വ്യോമോലംഘികനാഗനമോപവനപ്രദ്വാനലബ്ധാമിത സ്പർദ്ധാലുപ്രകരം നമാമി ഭവതാ തന്നാരസിംഹം ബഭോ. നൂനം വിഷ്ണുരയം നിരമ്യമിതി രാമദ്ഗതാഭീഷണം ദൈത്യേന്ദ്രം സമുപാഗ്രവന്തമദുർഗാദോഭ്യാമുദ്വ്യാപമം വീരോ നിർഗളിതോദഗഡ്ഗബലകോ പ്രകൃതനിചിത്രശ്രമാൻ വ്യാവൃണ്ണൻ പുനരാവപാദഭുവന പ്രാസോദ്യതം ത്വാമഹോ ബ്രാഹ്മ്യന്തം ഗിരിജാതമം പുനരവി ോദ്യസ്യോഭ്യാം ജവാൻ താരയിതോ മുദിഗേ പുരാജനഗരാൻ ഉദ്ഗായ രക്ഷോ ഭുവി നിർഭിന്നഗർഭനിർഭരകള ത്വത്താംബുബദ്ധോത്സവം പായം പായം മുനേയോ ഭുജഗത് സഭാരിസിംഹാരവാൻ തുലതാതം ഹതമാശുരക്തലഗരീ സിത്തോന്നുലബ്ധസ്മണി പ്രത്യുത്പത്തി സമസ്തദൈത്യപടലീം ചാത്കാര്യമാനേ ത്വയി രാമ്യഭൂമി വികമ്പിതാംബുരികുലം യാദവശൈലോത്തരം പ്രോത്സപ്പദ്ഗജനം ചരാചരമഹോ ദുർവാമവസ്ഥാന്തദൗ താവമാംസവാകരാളവപുഷം ക്രോരാമലമാലാദരം ത്വാമദേ സമവിദ്യരോഷപുഷിഷം ദുർവാരദുർവാരവം അഭ്യേദുർദശശാകരോപി ഭുവനേ യോനേ സ്ഥിതാ ഭീരവാ സർവേ സർവഭീഞ്ജവാസവമുഖാ പ്രത്യേകമസ്തോഷതാ ോഷതാംനി ഭവതി ബ്രഹ്മാജ്ഞയാ പാലകേ പ്രഹ്ലാദേ ഹൃദയോ നമത്യഭവയേ കാരുണ്യഭാരാകുലാ ശാന്തസ്തുണ്ടരമസ്യ മൂർധ്നിസുമതാ സ്തോത്രേണ ദുർഗായതാ തസ്യാ കാമവിയോപിതേനിതവരം ലോകായ ചാനുഗ്രഹം ഏവം നാടിതരൗദ്രചേഷ്ടിതവിഭോ ശ്രീരാവണീയാവിത സുഖ്യന്ത സ്ഫുടഗീത സർവമഹിമൻ അത്യന്ത ശുദ്ധാകൃതേ തത്താനീലോത്തരം പുനരഹോ കസ്വാം ഫലോലംഘയേ പ്രഹ്ലാദപ്രിയഹേ മനുപുരപദേ സർവാമയാ പാഹി മാം പ്രഹ്ലാദപ്രിയഹേ മനുപുരപദേ സർവാമയാ പാഹി മാം പ്രഹ്ലാദ
പ്രിയനേ മരുത്പുരപദേ സർവാമയാത്മാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അത്ര ആൾക്കാർ സ്തുതിച്ചിട്ടും ഭഗവാൻ ശാന്തനായില്ല. ഒടുവിൽ ബ്രഹ്മാവ് പറഞ്ഞിട്ട് പ്രഹ്ലാദൻ പോയപ്പോഴാണ് ശാന്തനായത് എന്നാണ് 9ാമത്തെ ശ്ലോകത്തിന്റെ ആദ്യത്തിൽ ബ്രഹ്മാജ്ഞയാ ബാലികയും. സർവത്ര ഗോവിന്ദനാമ